ഹായ് നമസ്കാരം. പ്രജീഷ് ലൈഫ് ജേണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലാണ്. അപ്പോൾ ഞാനിന്നൊരു എന്താ പറയുക ഒരു അടിപൊളി സംഭവം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒന്നുമില്ല, ഞങ്ങളൊരു 4 മാസം മുന്നേ ഒരു താമരയുടെ വിത്ത് അത് കിട്ടിയപ്പോൾ വെറുതെ പുഴയിലിട്ടിരുന്നു. അപ്പോൾ ഇത് വലുതായി ഇപ്പോൾ ഒരുപാട് താമരയായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുകയാണെന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.